നമസ്കാരം ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത് തട്ടേക്കാടിലേക്കാണ്. കോതമംഗലത്ത് നിന്നും 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. എൻട്രി ഫീ വരുന്നത് ഒരാൾക്ക് 50 രൂപയാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. ബട്ടർഫ്ലൈ പാർക്കിലെ മെയിൻ അട്രാക്ഷൻ നക്ഷത്ര വൃക്ഷങ്ങളാണ്. ഇവിടെ എല്ലാ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട വൃക്ഷങ്ങൾ പാർക്കിലുണ്ട്. ഇവിടെ കാണപ്പെടുന്ന ചിത്രശലഭങ്ങളുടെ പേരും ഇവിടെ ചേർത്തിട്ടുണ്ട്. സീസൺ ടൈമിലാണ് നിങ്ങൾ വരുന്നത് എങ്കിൽ സന്ദർശകർക്കായി ബോട്ടിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ കിളികളും ചിത്രശലഭങ്ങളും സിംഹവാലൻ കുരങ്ങും മയിലും ഒക്കെയാണ്. ശാന്തമായൊരു അന്തരീക്ഷത്തിൽ ഫാമിലിയുമായി സ്പെൻഡ് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരിടമാണിത്. കൂടാതെ ഈ കോമ്പൗണ്ടിൽ തന്നെ ഒരു ക്യാൻറ്റീനും പ്രവർത്തിക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഭക്ഷണ സാധനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. കൂടാതെ തൊട്ടടുത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കീരമ്പാറ മുതൽ വനപാതയാണ്. വനത്തിലൂടെയുള്ള റൈഡ് ശരിക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്.